എസ്കേപ്പ് ടു ഡിമൈസിന്റെ പുതിയൊരു എപ്പിസോഡാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കേരളം അല്ലെങ്കിൽ ഭാരതം ഒരുപാട് പുരാണ കഥകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നാടാണ്. ഞാനിവിടെ പുരാണ കഥകൾ പറയുന്നത് നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ഞാൻ ഇന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലം പുരാണമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു സ്ഥലമാണ്. അത് ഈ കഥ പറഞ്ഞു തീരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവും. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കഥ അറിയുമായിരിക്കും. അറിയുന്ന ആൾക്കാർക്ക് ഒരു ഓർമ്മപ്പെടുത്തലും അറിയാത്തവർക്ക് പുതിയൊരു ഇൻഫോർമേഷനും എന്ന രീതിയിലാണ് ഈ കഥ ഞാൻ പറയാൻ പോകുന്നത്. വളരെ ഷോർട്ടായിട്ട് ഞാൻ രാമായണത്തിലെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ പറയുകയാണ്. എനിക്ക് വലിയതായിട്ടുള്ള അറിവൊന്നുമില്ല. എൻ്റെ കൊച്ചറിവിൽ നിന്ന് ഞാനത് ചുരുക്കി പറയാൻ പോവുകയാണ്. സീതയിൽ ആകൃഷ്ടനായ രാവണൻ സീതയും അപഹരിച്ചുകൊണ്ട് പുഷ്പക വിമാനത്തിൽ ഈ വഴിയാണ് കടന്നുപോയി എന്നാണ് പറയപ്പെടുന്നത്. സീതയുടെ അലറി വിളി കേട്ട് ജടായു എന്ന പക്ഷി സീതയെ രക്ഷിക്കാൻ വേണ്ടി അവരുടെ യാത്രാമധ്യേ വരുന്നു. രാവണനായിട്ട് ഒരുപാട് യുദ്ധത്തിൽ ഏർപ്പെട്ടുവെങ്കിലും ഒരുപാട് പരിക്കുകൾ രാവണനെ പരിക്കേൽപ്പിച്ചുവെങ്കിലും രാവണന്റെ ചന്ദ്രഹാസം എന്ന വാളിനാൽ ജടായു ചിറകറ്റിൽ നിലം പതിക്കുന്നു. അങ്ങനെ നിലം പതിച്ച പാറയാണ് ജടായുപ്പാറ. ആ ഒരു പാറയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മളിപ്പോൾ ചടയമംഗലം കഴിഞ്ഞു. ഇനി 1 കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിക്കാനുള്ളത്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം MC റോഡിന് സമീപമാണ് ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എത്തിച്ചേരാൻ തിരുവനന്തപുരത്ത് നിന്നും 53 കിലോമീറ്ററും കൊല്ലത്ത് നിന്നും 36 കിലോമീറ്ററും കൊട്ടാരക്കരയിൽ നിന്നും 22 കിലോമീറ്ററും വർക്കലയിൽ നിന്നും 26 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇതാണ് ജടായു എർത്ത് സെന്ററിലേക്കുള്ള പ്രവേശന കവാടം. ഇവിടെ പാർക്കിംഗ് ഫീസ് ആയിട്ട് ചെറിയൊരു തുക ഈടാക്കുന്നുണ്ട്. പക്ഷെ പാർക്കിംഗ് സൗകര്യം നല്ല രീതിയിൽ മെച്ചപ്പെട്ടതാണ്. ജടായു എർത്ത് സെന്ററിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ജടായു എർത്ത് സെന്റർ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ്. അതിന്റെ മികവ് ഇവിടുത്തെ ഓരോ അറേഞ്ച്മെന്റിലും നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ട്രക്കിംഗ് തുടങ്ങാം. ജടായുപ്പാറയിലേക്ക് എത്തുവാൻ 2 വഴികളാണ് ഉള്ളത്. ഒന്ന് കേബിൾ കാറും രണ്ടാമത് ട്രക്കിങ്ങുമാണ്. ട്രക്കിംഗ് എന്ന് പറയുമ്പോൾ ഒരു 826 സ്റ്റെപ്സ് കയറിയിട്ടാണ് നമ്മൾ ജടായുപ്പാറയിലേക്ക് എത്തുന്നത്. നമ്മൾ ട്രക്കിംഗ് ആണ് ചൂസ് ചെയ്തത്. കാരണം ട്രക്കിംഗ് ആകുമ്പോൾ ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് പോവാം. 2 രീതിയിലാണ് ഇവര് ഫീസ് ഈടാക്കുന്നത്. ട്രക്കിങ്ങിന് 295 രൂപയും കേബിൾ കാർ ആകുമ്പോൾ ഏകദേശം ഒരു 500 രൂപയാണ് ഫീസ്. ട്രക്കിംഗ് ചെയ്തുകൊണ്ട് വളരെ നന്നായി. നമ്മൾ ഈ പോകുന്ന വഴിയൊന്ന് ശ്രദ്ധിച്ചേ. ഇവിടെ ചെയ്തിരിക്കുന്ന ഓരോ കൺസ്ട്രക്ഷനും പ്രകൃതിയോട് ചേർന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ ഗുഹകൾ ചെയ്തിട്ടുണ്ട്, കമാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ചെയ്തിരിക്കുന്നത് പാറയിലാണ്. ഈ പോകുന്ന വഴിയിലുടനീളം ഒരുപാട് വൃക്ഷങ്ങൾ ഉണ്ടെങ്കിലും ഒരു ഇലയോ മറ്റോ ഒന്നും വഴിയിൽ വീണ് കിടക്കുന്നില്ല. കാരണം അത് അവര് വളരെ വൃത്തിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരാൻ വേണ്ടി ഒരു സെക്യൂരിറ്റി ഗാർഡിനെ ഇടയ്ക്കിടയ്ക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വഴിമധ്യേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ബോർഡാണിത്. അത് ഞാനൊന്ന് വായിക്കാം. കല്ലും മണ്ണും കൊണ്ട് മാത്രം നിർമ്മിച്ച കൽപ്പടവുകളുടെ ശില്പി ശ്രീ ബാലൻപിള്ള, കടമാൻമൂട്, കടയ്ക്കൽ. നടവഴിയിലുണ്ടായിരുന്ന ചെറിയ കല്ലുകൾ പരസഹായമില്ലാതെ കൊത്തിമിനുക്കി തന്റെ 70-ാം വയസ്സിൽ ആരംഭിച്ച ജോലി 3 വർഷം കൊണ്ട് പൂർത്തിയാക്കി. 263 പടവുകളും അതിന്റെ ചുവരുകൾക്കുമായി 60,000 കല്ലുകഷ്ണങ്ങൾ ഉപയോഗിച്ചു. ചെറിയ അളവിൽ ഉപരിതലത്തിൽ മാത്രമേ സിമന്റ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിന്റെ ആദ്യത്തെ കല്ലിട്ട് തുടക്കം കുറിച്ചത് ശ്രീ കുമ്മനം രാജശേഖരനാണ്.
നമ്മൾക്ക് പുറകെ യാത്ര ചെയ്തവരാണ് ഈ കേബിൾ കാർ വഴി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു 100 മീറ്റർ കൂടി കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയാണ്. മിസ്റ്റർ രാജീവ് സർ, നിങ്ങൾ നിങ്ങളുടെ കയ്യൊപ്പ് ഈ ലോകത്തിന്റെ നെറുകയിലിട്ടു. അത് എൻ്റെ നാട്ടിലായതിൽ എനിക്ക് അഭിമാനിക്കാം. സർ, താങ്കൾ സംവിധാനം ചെയ്ത ഗുരു എന്ന സിനിമയാണ് ഇപ്പൊ എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത്. രാജീവ് അഞ്ചലിന്റെ കയ്യൊപ്പുള്ള ആ സിനിമ മലയാളത്തിൽ എന്നും വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. അതുപോലെ തന്നെയാണ് ഈ പ്രതിമയും. എന്നോടൊപ്പം ഇന്ന് മല കയറി വന്ന എൻ്റെ പ്രേക്ഷകർക്ക് ഇതൊരു വേറിട്ട അനുഭവം നൽകുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ഇനി ഞാൻ നിങ്ങളെ കുറച്ച് ബോറടിപ്പിക്കാൻ പോവുകയാണ്. ഇതിന്റെ അളവുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. 200 അടി നീളമുള്ള ഈ ശില്പത്തിന്റെ വീതി 150 അടിയും ഉയരം 75 അടിയുമാണ്. 1000 അടി ഉയരമുള്ള പാറയുടെ മുകളിൽ റോളർ കോമ്പാക്റ്റഡ് കോൺക്രീറ്റ് കൊണ്ട് 15000 സ്ക്വയർ ഫീറ്റ് ഏരിയ വരത്തക്ക രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജഡായു എർത്ത് സെന്ററിന്റെ ആകെ ഏരിയ 65 ഏക്കറാണ്. ജഡായു തന്റെ ജീവൻ വെടിഞ്ഞത് സീതയെ സംരക്ഷിക്കുന്നതിനാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ സംരക്ഷണം എന്ന ആശയത്തിലാണ് ഇവിടെ ഈ പ്രതിമ പണിതിരിക്കുന്നത്. ആയിരത്തി 895 ശ്രീ രാജ രവിവർമ്മയാണ് രാവണന്റെ വാളേറ്റ് ചിറകറ്റ് വീഴുന്ന ജഡായുവിന്റെ ചിത്രം ആദ്യമായി വരച്ചത്. ഈ കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന്? അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ ഇവിടെ നേരിട്ട് വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുക, ഈ ഭംഗി ആസ്വദിക്കുക. മഹാകവി ONV-യുടെ ജഡായു സ്മൃതി ഇവിടെ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞാനൊന്ന് പറയാം. ഇക്കുന്നിന്നെറുകയിലിത്തിരി നേരം ധ്യാനമഗ്നരായി നിൽക്കൂ, പ്രിയപ്പെട്ട നമ്മുടെ കർമ്മക്ഷേത്രത്തിനുഴവുചാൽ പെറ്റൊരു പെൺമുത്തിനെ. തീർത്ഥ നൈർമല്യം പേറുമാ പൊന്നും കുടത്തിനെ ചതിയിൽ കവർന്നാഴി കടന്നിടുവാൻ വായുരഥത്തിൽ പായും പരദേശിയാം രക്ഷസിനെ. കണ്ടുമോഹിച്ചാലേതൊരപ്സരസിനെ പോലും തൻ്റേതാക്കുക സ്വന്തം ധർമ്മമെന്നോരുന്നോനെ. കുത്തിയും നഖമുനയാഴ്ത്തിയും തടയുവാനെത്തിയ ജഡായു വീണടിഞ്ഞതാണീ നിലം. ഇതിന്റെ സമീപത്ത് താഴ്വാര കാഴ്ചകൾ കാണുന്നതിനായി വ്യൂ പോയിന്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. അതിനു പുറമെ ഇവിടെ കുറെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസും പക്ഷിപ്രതിമയുടെ ആകാശ വ്യൂ കാണാനുള്ള ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊറോണയ്ക്ക് ശേഷം അതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. 2500 രൂപ ടിക്കറ്റ് എടുത്ത് ഹെലികോപ്റ്റർ മാർഗം ആകാശത്ത് നിന്നും പക്ഷി പ്രതിമ കാണാനുള്ള സൗകര്യം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെങ്കിലും അത് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് മുന്നിൽ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. അത്ഭുതങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇപ്പൊ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശ്രീരാമന്റെ ഒരു ക്ഷേത്രമാണ്. ഈ പക്ഷി പ്രതിമയോട് ചേർന്ന് തന്നെ ഈ ക്ഷേത്രം പണിതിരിക്കുന്നത് അതേ ടെക്സ്ചറിൽ തന്നെയാണ്.
ജടായുവിന് മോക്ഷം കൊടുക്കാനായിട്ട് ശ്രീരാമൻ ഇവിടെ വന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന് തെളിവായിട്ട് ഒരു കാര്യം ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ശ്രീരാമന്റെ കാൽപാദം പതിഞ്ഞ ഒരു പാറയുണ്ട് ഇവിടെ. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്ലാസ് ഇട്ട് കവർ ചെയ്തത് കാരണം ഇത് വീഡിയോയിൽ ക്ലാരിറ്റി കുറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് വന്നത് കാണേണ്ടതാണ്. ഇനി മടക്കയാത്ര. മടക്കയാത്ര നമ്മൾ കേബിൾ കാറിൽ പോയാലോ? തിരിച്ചും നിങ്ങളെ കൊണ്ട് മലയിറങ്ങുന്നത് മോശമല്ലേ? 160 രൂപയാണ് മടക്കയാത്രക്ക് ഒരാൾക്ക് ടിക്കറ്റ്. 1 കിലോമീറ്റർ ദൂരം നമുക്ക് കേബിൾ കാറിൽ സഞ്ചരിക്കാവുന്നതാണ്. ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തരുന്നുള്ള കാര്യം ഉറപ്പാണ്. കേബിൾ കാറിന്റെ എക്സിറ്റ് പോയിന്റിൽ കുട്ടികൾക്കായുള്ള ഗെയിം സെന്റർ, 12D തിയേറ്റർ, കോഫി ഷോപ്പ് എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവയെല്ലാം വളരെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ എല്ലാ റൂമുകളും ശീതീകരിച്ച റൂമുകളാണ്. ഈ ഒരു യാത്രയുടെ ഓവറോൾ എക്സ്പീരിയൻസ് ഞാനൊന്ന് പറയട്ടെ. ഞാൻ കേരളത്തിൽ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും വൃത്തിയും സിസ്റ്റമാറ്റിക്കും ആയിട്ടുള്ള ഒരു സ്ഥലവും ഇതുവരെ കണ്ടിട്ടില്ല. ഇതൊരു പ്രൈവറ്റ് ഫേം നടത്തുന്നത് കൊണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലത്തെ സംരംഭങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.